വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. കേരളത്തിലെ ഡാമുകളിലെല്ലാം വെള്ളം നിറയുന്നു എന്ന ആശങ്ക ജനിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകി ഡാമുകളിലെ ഷട്ടറുകൾ തുറന്ന് ജലനിരപ്പ് ക്രമീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ലഭിച്ചിരുന്നു. ഡാമുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സമീപ പ്രദേശത്തുള്ളവർക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. എന്തിനും സജ്ജരായി തന്നെയാണ് ഈ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളും ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. നിലവിൽ കക്കി ആനത്തോട് അണക്കെട്ടിന്റെ 2 ഷട്ടറുകൾ തുറന്നു. കക്കി ഡാം തുറന്നതോടെ പമ്പ തീരത്തുള്ളവർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. 5 മണിക്കൂറിനകം വടശ്ശേരിക്കരയിൽ കക്കി ഡാമിൽ നിന്നുള്ള വെള്ളമെത്തും. പെരുന്നാട്ടിൽ 3 മണിക്കൂറിനുള്ളിലും റാന്നിയിൽ 5 മണിക്കൂറിനുള്ളിലും വെള്ളമെത്തും. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഡാമിലെ ജലനിരപ്പ് പൂർണ്ണ സംഭരണ ശേഷിയിലേക്ക് എത്തിയതോടെയാണ് കക്കി ഡാമിന്റെ 2ാമത്തെയും 3ാമത്തെയും ഷട്ടറുകൾ 30 സെന്റിമീറ്റർ വീതം തുറന്നുകൊടുത്തത്. ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന സ്ഥിതിക്ക് പമ്പയിൽ 10 മുതൽ 15 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട് എന്നും നദീതീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പത്തനംതിട്ടയുടെ ചുമതലയുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജും റവന്യൂ മന്ത്രി കെ രാജനും അറിയിച്ചു. 2018 പ്രളയകാലത്ത് തുറന്നുവിട്ടതിന്റെ 10% ജലം മാത്രമാണ് ഇപ്പോൾ ഡാമിൽ നിന്നും പുറത്തുവിടുന്നത് എന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ 2018 സമാനമായ പ്രളയ സാധ്യത നിലവിലില്ല എങ്കിലും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് നൽകാനുള്ളത്. അടുത്ത 2 ദിവസം സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയില്ല എങ്കിലും ഒക്ടോബർ 21 മുതൽ 24 വരെ മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൂടി മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നത് എന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കി. ഡാം തുറക്കുമ്പോൾ ആദ്യം പമ്പ ത്രിവേണിയിലേക്കും പിന്നെ കണമല വഴി പെരുന്തേനരുവി വഴി കക്കട്ടാറിലും പിന്നെ പെരുന്നാട് കഴിഞ്ഞ വടശ്ശേരിക്കരയിലും അവിടെ നിന്നും അപ്പർ കുട്ടനാടിലേക്കും ജലമെത്തും. ഈ പാതയിലുള്ള എല്ലായിടത്തും ക്യാമ്പുകൾ സജ്ജമാക്കുകയും വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന പ്രദേശത്തുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. റവന്യൂ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ആരോഗ്യ വകുപ്പും പോലീസും ദുരന്ത നിവാരണ സേനയും ജാഗ്രത പാലിക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ എയർ ലിഫ്റ്റിംഗിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് എന്നും റവന്യൂ മന്ത്രി അറിയിച്ചു. കക്കി ഡാം തുറന്ന സാഹചര്യത്തിൽ ശബരിമലയിലേക്ക് തീർത്ഥാടകരെ പ്രവേശിപ്പിക്കുന്നത് ഉചിതമാകില്ല എന്നും കെ രാജൻ പറഞ്ഞു. മഴ വീണ്ടും ശക്തി പ്രാപിച്ചതോടെ ഇടുക്കി ഡാമിൽ ഇന്ന് പുലർച്ചെ തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. രാവിലെ 7 മണി മുതലാണ് ഓറഞ്ച് മുന്നറിയിപ്പ്. ഒരടി കൂടി വെള്ളം ഉയർന്നാൽ അതീവ ജാഗ്രതാ മുന്നറിയിപ്പായ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടറുടെ അനുമതിയോടെ ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നുവിടണം. ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് 2396.86 അടിയായതോടെയാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ഇന്നലെ രാത്രി ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ മഴ പെയ്തിരുന്നു. ഇതോടെയാണ് ജലനിരപ്പ് ഉയർന്നത്. 2403 അടിയാണ് ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി. 2018 മഹാപ്രളയത്തിലാണ് ഇടുക്കി അണക്കെട്ട് അവസാനമായി തുറന്നത്. നിലവിൽ കേരളത്തിലെ 10 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കക്കി, ഷോളാർ, മാട്ടുപ്പെട്ടി, കുന്തള, കല്ലാർകുട്ടി, പെരിങ്ങൽകുത്തി, മുഴിയാർ, കല്ലാറ്, ചിമ്മിനി, പീച്ചി എന്നീ ഡാമുകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഇറിഗേഷൻ വകുപ്പിന്റെ 5 ഡാമുകളിലും ഇലക്ട്രിസിറ്റി വകുപ്പിന്റെ 3 ഡാമുകളിലും ഓറഞ്ച് അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മന്ത്രി കെ രാജനാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യം അറിയിച്ചത്. അതേസമയം കക്കി ആനത്തോട് ഡാമിന്റെ 2 ഷട്ടറുകൾ ഇന്ന് 11 മണിയോടെ തന്നെ തുറന്നു കഴിഞ്ഞു. ഡാമിന്റെ 2 ഷട്ടറുകൾ ആദ്യഘട്ടം എന്ന നിലയിൽ 2 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. ഘട്ടം ഘട്ടമായി 120 സെന്റിമീറ്റർ വരെ ഉയർത്തും. ഉച്ചയോടെ പമ്പയിലും കക്കാട്ടാറിലും 1.5 അടി വരെ ജലനിരപ്പ് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. സെക്കൻഡിൽ 100 ക്യൂമിക്സ് മുതൽ 200 വരെ വെള്ളം പുറത്തേക്ക് ഒഴുക്കാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. 10 മുതൽ 15 വരെ സെന്റിമീറ്റർ പമ്പയിൽ ജലനിരപ്പ് ഉയരുമെന്നായിരുന്നു വിവരം. തൃശൂർ ഷോളാർ ഡാമിന്റെ ഷട്ടറുകളും അല്പസമയം മുൻപ് തുറന്നു കഴിഞ്ഞു. ചാലക്കുടി പുഴയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. സെക്കൻഡിൽ 24.47 ക്യൂമിക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. നിലവിൽ 2668.8 അടിയാണ് ഷോളാർ ഡാമിന്റെ ജലനിരപ്പ്. 2663 സംഭരണ ശേഷി. ഡാമിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് വിലയിരുത്തൽ. തൃശൂർ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് മഴ തുടരുന്നത്. അധികാര വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ പരമാവധി സഹകരിച്ച് മുന്നോട്ടു പോയാൽ മാത്രമേ ഈ പ്രകൃതിയുടെ ക്രൂര വിനോദത്തിന്റെ ആഘാതം കുറയ്ക്കാൻ കഴിയുകയുള്ളൂ. വടക്കൻ കേരളത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ശക്തമായ മഴ പെയ്ത പാലക്കാട്ടും മഴ വിട്ടുനിൽക്കുകയാണ്. നെല്ലിയാമ്പതി, അട്ടപ്പാടി മേഖലകൾ സാധാരണ നിലയിലായി. മഴ കുറഞ്ഞതിനാൽ മലമ്പുഴ അണക്കെട്ടിന്റെ ഷട്ടറുകൾ കുറച്ചുകൂടി താഴ്ത്തി നീരൊഴുക്ക് കുറച്ചിട്ടുണ്ട്. പോത്തൂട്ടി ഡാമിന്റെ ഷട്ടറുകളും കൂടുതൽ താഴ്ത്തി നീരൊഴുക്ക് കുറച്ചു. പുഴകളിൽ അപകടകരമായ രീതിയിൽ വെള്ളം കൂടിയിട്ടില്ല എങ്കിലും ജാഗ്രത തുടരുകയാണ്. മലപ്പുറത്ത് മഴയില്ല എങ്കിലും ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ
പൊന്നാനി, തിരൂർ താലൂക്കുകളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ മഴ വിട്ടുനിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് പബ്ലിക് കേരള.